ഓം ശാന്തി. 8/12/2019 അവ്യക്ത ബാബ്ദാദ 18/3/1985. സന്തുഷ്ടത. ഇന്ന് ഹൃദയേശ്വരനായ ബാബ തൻ്റെ സ്നേഹി ഹൃദയസിംഹാസനസ്ഥരായ കുട്ടികളുമായി ഹൃദയത്തിൻ്റെ ആത്മീയ സംഭാഷണം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഹൃദയേശ്വരനായ ബാബ തൻ്റെ സത്യമായ ഹൃദയമുള്ളവരുമായി ഹൃദയത്തിൻ്റെ കൊടുക്കൽ വാങ്ങൽ ചെയ്യാൻ വേണ്ടി, ഹൃദയത്തിലെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ആത്മീയ അച്ഛൻ ആത്മാക്കളുമായി ആത്മീയ സംഭാഷണം ചെയ്യുന്നു. ഈ ആത്മാക്കളുടെ ആത്മീയ സംഭാഷണം കേവലം ഈ സമയത്തെ അനുഭവിക്കാൻ സാധിക്കൂ. നിങ്ങൾ ആത്മാക്കളിൽ അത്രയും സ്നേഹത്തിൻ്റെ ശക്തിയുണ്ട്. ആത്മാക്കളുടെ രചയിതാവായ ബാബയെ ആത്മീയ സംഭാഷണം ചെയ്യാൻ നിർവാണത്തിൽ നിന്ന് വാണിയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള ശ്രേഷ്ഠമായ ആത്മാവാണ് ബന്ധനമുക്തമായ ബാബയെ പോലും സ്നേഹത്തിൻ്റെ ബന്ധനത്തിൽ ബന്ധിക്കുന്നു. ലോകത്തിലുള്ളവരെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവനെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ ബന്ധനമുക്തമായ ബാബ കുട്ടികളുടെ സ്നേഹത്തിൻ്റെ ബന്ധനത്തിൽ സദാ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ബന്ധിക്കുന്നതിൽ സമർത്ഥരാണ്. ഓർമ്മിക്കുമ്പോൾ ബാബ ഹാജരാകുന്നില്ലേ? ബാബ ഹാജരാണ്. അതുകൊണ്ട് ഇന്ന് വിശേഷിച്ച് ഡബിൾ വിദേശി കുട്ടികളുമായി ആത്മീയ സംഭാഷണം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ സീസണിൽ വിശേഷിച്ച് ഡബിൾ വിദേശികളുടെ ഊഴമാണ്. ഭൂരിപക്ഷം ഡബിൾ വിദേശികളാണ് വന്നിരിക്കുന്നത്. മധുബൻ നിവാസികൾ മധുബനിൻ്റെ ശ്രേഷ്ഠമായ സ്ഥാനത്തിലെ നിവാസികളാണ്. ഒരു സ്ഥാനത്ത് തന്നെ ഇരുന്ന് വിശ്വത്തിലെ വ്യത്യസ്ത ആത്മാക്കളുടെ മിലനം കാണുന്നവരാണ്. വരുന്നവര് പോകുന്നു, എന്നാൽ മധുബൻ നിവാസി സദാ നിവസിക്കുന്നു. ഇന്ന് വിശേഷിച്ച് ഡബിൾ വിദേശി കുട്ടികളോട് ചോദിക്കുകയാണ്. സർവരും സന്തുഷ്ടമണികളായി ബാബ്ദാദയുടെ കിരീടത്തില് തിളങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? സർവരും സന്തുഷ്ടമണികളല്ലേ? സദാസന്തുഷ്ടരാണോ? ഒരിക്കലും സ്വയത്തോടോ ബ്രാഹ്മണാത്മാക്കളോടോ തൻ്റെ സംസ്കാരങ്ങളോടോ അന്തരീക്ഷത്തിൻ്റെ പ്രഭാവത്തിനോടോ അസന്തുഷ്ടരല്ലോ. സദാ സർവകാര്യങ്ങളിലും സന്തുഷ്ടരല്ലേ? ഇടയ്ക്ക് സന്തുഷ്ടവും ഇടയ്ക്ക് അസന്തുഷ്ടവുമായവരെ സന്തുഷ്ടമണികളെന്ന് പറയൂ. വരദാനം സാധനങ്ങളെ നിർലേപമല്ലെങ്കിൽ നിർമോഹിയായി കാര്യത്തിൽ ഉപയോഗിക്കുന്ന പരിധിയില്ലാത്ത വൈരാഗിയായി ഭവിക്കട്ടെ. പരിധിയില്ലാത്ത വൈരാഗ്യ അർത്ഥം ആരിലും ആകർഷണമില്ല. സദാ ബാബയ്ക്ക് പ്രിയപ്പെട്ടവർ, ഈ പ്രിയപ്പെട്ട അവസ്ഥയാണ് നിർമോഹി ആക്കുന്നത്. ബാബയുടെ പ്രിയപ്പെട്ടവരല്ല എങ്കിൽ നിർമോഹിയാകാൻ കഴിയില്ല. ആകർഷണത്തിൽ വരുന്നു. ബാബയ്ക്ക് പ്രിയപ്പെട്ടവർ സർവ ആകർഷണങ്ങളിൽ നിന്നുപരി, അതായത് നിർമോഹിയായിരിക്കും. ഇതിനെയാണ് നിർലേപസ്ഥിതി എന്നുകൂടി പറയുന്നത്. ഒരു പരിധിയുള്ള ആകർഷണത്തിൽ പെടുന്നവരുമല്ല. രചന അല്ലെങ്കിൽ സാധനങ്ങളെ നിർലേപമായി കാര്യത്തിൽ ഉപയോഗിക്കണം. അങ്ങനെയുള്ള പരിധിയില്ലാത്ത വൈരാഗിയാണ് രാജഋഷി. സ്ലോഗൻ: ഹൃദയത്തിൻ്റെ സത്യതയും ശുദ്ധതയും ഉണ്ടെങ്കിൽ ബാബ സന്തുഷ്ടനാകുന്നു. ഓം ശാന്തി. ഓം ശാന്തി. 8/12/2019 അവ്യക്ത ബാബ്ദാദ 18/3/1985. സന്തുഷ്ടത. ഇന്ന് ഹൃദയേശ്വരനായ ബാബ തൻ്റെ സ്നേഹി ഹൃദയസിംഹാസനസ്ഥരായ കുട്ടികളുമായി ഹൃദയത്തിൻ്റെ ആത്മീയ സംഭാഷണം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഹൃദയേശ്വരനായ ബാബ തൻ്റെ സത്യമായ ഹൃദയമുള്ളവരുമായി ഹൃദയത്തിൻ്റെ കൊടുക്കൽ വാങ്ങൽ ചെയ്യാൻ വേണ്ടി, ഹൃദയത്തിലെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
ആത്മീയ അച്ഛൻ ആത്മാക്കളുമായി ആത്മീയ സംഭാഷണം ചെയ്യുന്നു. ഈ ആത്മാക്കളുടെ ആത്മീയ സംഭാഷണം കേവലം ഈ സമയത്തെ അനുഭവിക്കാൻ സാധിക്കൂ. നിങ്ങൾ ആത്മാക്കളിൽ അത്രയും സ്നേഹത്തിൻ്റെ ശക്തിയുണ്ട്. ആത്മാക്കളുടെ രചയിതാവായ ബാബയെ ആത്മീയ സംഭാഷണം ചെയ്യാൻ നിർവാണത്തിൽ നിന്ന് വാണിയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള ശ്രേഷ്ഠമായ ആത്മാവാണ് ബന്ധനമുക്തമായ ബാബയെ പോലും സ്നേഹത്തിൻ്റെ ബന്ധനത്തിൽ ബന്ധിക്കുന്നു. ലോകത്തിലുള്ളവരെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവനെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ ബന്ധനമുക്തമായ ബാബ കുട്ടികളുടെ സ്നേഹത്തിൻ്റെ ബന്ധനത്തിൽ സദാ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ബന്ധിക്കുന്നതിൽ സമർത്ഥരാണ്. ഓർമ്മിക്കുമ്പോൾ ബാബ ഹാജരാകുന്നില്ലേ? ബാബ ഹാജരാണ്. അതുകൊണ്ട് ഇന്ന് വിശേഷിച്ച് ഡബിൾ വിദേശി കുട്ടികളുമായി ആത്മീയ സംഭാഷണം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ സീസണിൽ വിശേഷിച്ച് ഡബിൾ വിദേശികളുടെ ഊഴമാണ്. ഭൂരിപക്ഷം ഡബിൾ വിദേശികളാണ് വന്നിരിക്കുന്നത്. മധുബൻ നിവാസികൾ മധുബനിൻ്റെ ശ്രേഷ്ഠമായ സ്ഥാനത്തിലെ നിവാസികളാണ്. ഒരു സ്ഥാനത്ത് തന്നെ ഇരുന്ന് വിശ്വത്തിലെ വ്യത്യസ്ത ആത്മാക്കളുടെ മിലനം കാണുന്നവരാണ്. വരുന്നവര് പോകുന്നു, എന്നാൽ മധുബൻ നിവാസി സദാ നിവസിക്കുന്നു. ഇന്ന് വിശേഷിച്ച് ഡബിൾ വിദേശി കുട്ടികളോട് ചോദിക്കുകയാണ്. സർവരും സന്തുഷ്ടമണികളായി ബാബ്ദാദയുടെ കിരീടത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? സർവരും സന്തുഷ്ടമണികളല്ലേ? സദാസന്തുഷ്ടരാണോ? ഒരിക്കലും സ്വയത്തോടോ ബ്രാഹ്മണാത്മാക്കളോടോ തൻ്റെ സംസ്കാരങ്ങളോടോ അന്തരീക്ഷത്തിൻ്റെ പ്രഭാവത്തിനോടോ അസന്തുഷ്ടരല്ലോ. സദാ സർവകാര്യങ്ങളിലും സന്തുഷ്ടരല്ലേ? ഇടയ്ക്ക് സന്തുഷ്ടവും ഇടയ്ക്ക് അസന്തുഷ്ടവുമായവരെ സന്തുഷ്ടമണികളെന്ന് പറയൂ. നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ സന്തുഷ്ടമണിയാണെന്ന്? പിന്നീട് ഇങ്ങനെ പറയില്ലല്ലോ, ഞാൻ സന്തുഷ്ടമാണ് എന്നാൽ മറ്റുള്ളവരെ അസന്തുഷ്ടമാക്കുന്നുവെന്ന്. എന്ത് സംഭവിച്ചാലും സന്തുഷ്ട ആത്മാക്കൾക്കൊരിക്കലും തൻ്റെ സന്തുഷ്ടതയുടെ വിശേഷതയെ ഉപേക്ഷിക്കാൻ പറ്റില്ല. സന്തുഷ്ടത ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വിശേഷപ്പെട്ട ഗുണമാണ്. ഗജനവാണിത് അലങ്കാരം കൂടിയാണ്. പ്രിയപ്പെട്ട വസ്തുവിനെ ഒരിക്കലും ആരും ഉപേക്ഷിക്കില്ലല്ലോ. സന്തുഷ്ടത വിശേഷതയാണ്. സന്തുഷ്ടത ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വിശേഷ പരിവർത്തനത്തിൻ്റെ ദർപ്പണം കൂടിയാണ്. സാധാരണ ജീവിതവും ബ്രാഹ്മണ ജീവിതവും. സാധാരണ ജീവിതം അർത്ഥം ഇടയ്ക്ക് സന്തുഷ്ടം, ഇടയ്ക്ക് അസന്തുഷ്ടം. ബ്രാഹ്മണ ജീവിതത്തിൽ സന്തുഷ്ടതയുടെ വിശേഷതയെ കണ്ട് അജ്ഞാനികൾ പോലും പ്രഭാവിതരാകുന്നു. ഈ പരിവർത്തനം അനേക ആത്മാക്കളുടെ പരിവർത്തനത്തിന് നിമിത്തമാകുന്നു. സർവരുടെയും മുഖത്തിലൂടെ ഇതുതന്നെ വരുന്നു. ഇവർ സദാസന്തുഷ്ടം, അതായത് സന്തോഷമായിട്ടിരിക്കുന്നു. സന്തുഷ്ടതയുള്ളിടത്ത് തീർച്ചയായും സന്തോഷമുണ്ടായിരിക്കും. അസന്തുഷ്ടത സന്തോഷത്തെ നഷ്ടപ്പെടുത്തുന്നു. ഇതാണ് ബ്രാഹ്മണ ജീവിതത്തിൻ്റെ മഹിമ. സദാസന്തുഷ്ടതയില്ല എങ്കിൽ സാധാരണ ജീവിതമാണ്. സന്തുഷ്ടത സഫലതയുടെ സഹജമായ ആധാരമാണ്. സന്തുഷ്ടത സർവബ്രാഹ്മണ പരിവാരത്തെയും സ്നേഹിയാക്കുന്നതിനുള്ള ശ്രേഷ്ഠമായ മാർഗമാണ്. സന്തുഷ്ടരായിരിക്കുന്നവരെ പ്രതി സ്വതവേ സർവർക്കും സ്നേഹമുണ്ടായിരിക്കും. സന്തുഷ്ട ആത്മാവിന് സദാ സർവരും സമീപത്ത് കൊണ്ടുവരുന്നതിന്, അല്ലെങ്കിൽ ഓരോ ശ്രേഷ്ഠമായ കാര്യത്തിൽ സഹയോഗിയാക്കുന്നതിന് പ്രയത്നിക്കും. എന്നെ സമീപത്തേക്ക് കൊണ്ടുവരൂ, എന്നെ സഹയോഗിയാക്കൂ, എന്നെ വിശേഷ ആത്മാക്കളുടെ ലിസ്റ്റിൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് അവർക്ക് പരിശ്രമിക്കേണ്ടതായി വരില്ല, ചിന്തിക്കേണ്ടതായി പോലും വരില്ല, പറയേണ്ടിയും വരുന്നില്ല. സന്തുഷ്ടതയുടെ വിശേഷത സ്വയം ഓരോ കാര്യത്തിൽ ഗോൾഡൻ ചാൻസലറാക്കുന്നു. സ്വതവേ തന്നെ കാര്യം, അതായത് നിമിത്തമായ ആത്മാക്കൾക്ക് സന്തുഷ്ടരായ ആത്മാക്കളെ പ്രതി സങ്കല്പം വരും, അവസരവും ലഭിക്കും. സന്തുഷ്ടത സദാ സർവരുടെ സ്വഭാവ സംസ്കാരത്തെ
യോജിപ്പിക്കുന്നതായിരിക്കും. സന്തുഷ്ടാത്മാവ് ഒരിക്കലും ആരുടെയും സ്വഭാവ സംസ്കാരത്തെ ഭയക്കില്ല. അങ്ങനെയുള്ള സന്തുഷ്ടാത്മാക്കളായില്ലേ ഭഗവാൻ നിങ്ങളുടെ അടുത്തെത്തി. നിങ്ങളല്ല പോയത്, ഭാഗ്യം സ്വയം നിങ്ങളുടെ അടുത്തെത്തി. വീട്ടിലിരിക്കെ ഭഗവാനെ ലഭിച്ചു, ഭാഗ്യം ലഭിച്ചു. വീട്ടിലിരിക്കെ സർവഗജനാക്കളുടെയും താക്കോല് ലഭിച്ചു. എപ്പോ എത്ര ആഗ്രഹിക്കുന്നുവോ ഗജനാക്കൾ നിങ്ങളുടേതാണ്, കാരണം അധികാരിയായി തീർന്നു. അതിനാൽ അങ്ങനെ സർവരുടെയും സമീപത്ത് വരുന്നതിൻ്റെ, സേവനത്തിൽ സമീപത്ത് വരുന്നതിൻ്റെ അവസരവും സ്വതവേ ലഭിക്കുന്നു. വിശേഷത സ്വയം മുന്നോട്ടുയർത്തുന്നു. സദാ സന്തുഷ്ടരായിരിക്കുന്നവർ അവരോട് സർവർക്കും സ്വതവേ ഹൃദയത്തിൻ്റെ സ്നേഹമുണ്ടായിരിക്കും. പുറമേയുള്ള സ്നേഹമല്ല. ഒന്ന്, മറ്റുള്ളവരെ സന്തുഷ്ടമാക്കാൻ പുറമെ സ്നേഹിക്കുക. മറ്റൊന്ന് ഹൃദയത്തിൻ്റെ സ്നേഹം. നിരാശരാകാതിരിക്കുന്നതിന് സ്നേഹിക്കേണ്ടി വരുന്നു. എന്നാൽ അങ്ങനെയുള്ളവർ സ്നേഹം സദാ നേടുന്നതിന് പാത്രമാകുന്നില്ല. സന്തുഷ്ട ആത്മാവിന് സദാ സർവരുടെയും ഹൃദയത്തിൻ്റെ സ്നേഹം ലഭിക്കുന്നു. പുതിയവരാകട്ടെ പഴയവരാകട്ടെ, ആരേത് പരിചയത്തിൻ്റെ രൂപത്തിൽ അറിയുന്നവരാകട്ടെ അറിയാത്തവരാകട്ടെ, എന്നാൽ സന്തുഷ്ടത ആ ആത്മാവിൻ്റെ പരിചയം നൽകുന്നു. ഓരോരുത്തർക്കും താല്പര്യം ഉണ്ടാകും ഇന്നവരോട് സംസാരിക്കണം, കൂടെയിരിക്കണം. അപ്പോൾ അങ്ങനെ സന്തുഷ്ടരല്ലേ, പക്ക അല്ലേ, ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയില്ലല്ലോ. ആയി സന്തുഷ്ട ആത്മാക്കൾ സദാ മായയെ ജയിക്കുന്നവരാണ്. ഇത് മായയെ ജയിക്കുന്നവരായിട്ടുള്ളവരുടെ സഭയല്ലേ. മായ എങ്ങനെയുള്ളവരുടെ അടുത്തേക്കാണ് വരുന്നത്? സർവരുടെയും അടുത്ത് വരാറില്ലേ? മായ വരുന്നേയില്ല എന്ന് പറയുന്നവർ ആരെങ്കിലുമുണ്ടോ? സർവരുടെയും അടുത്ത് വരുന്നുണ്ട്. എന്നാൽ ചിലർ ഭയക്കുന്നു, ചിലർ തിരിച്ചറിയുന്നത് കാരണം രക്ഷപ്പെടുന്നു. ശ്രീമതമനുസരിക്കുന്ന ബാബയുടെ ആജ്ഞാകാരി കുട്ടികൾ മായയെ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിയുന്നു, തിരിച്ചറിയാൻ താമസിക്കുന്നു, അഥവാ തെറ്റ് ചെയ്യുമ്പോൾ മായയെ ഭയക്കുന്നു. സ്മരണയായുള്ള കഥ കേട്ടിട്ടുണ്ടല്ലോ, സീത എന്തുകൊണ്ട് ചതുവിലേക്ക് പെട്ടു? കാരണം തിരിച്ചറിഞ്ഞില്ല. മായയുടെ സ്വരൂപത്തെ തിരിച്ചറിയാത്തത് കാരണം ചതുവിൽ പെട്ടു. ഇത് ബ്രാഹ്മണനല്ല, യാചകനല്ല, രാവണനാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ശോകവാടികയുടെ അത്രയും അനുഭവം ചെയ്യേണ്ടി വരില്ലായിരുന്നു. എന്നാൽ തിരിച്ചറിയാൻ താമസിച്ചു, അതുകൊണ്ട് ചതിയിലേക്ക് പെട്ടു. ചതിവ് കാരണം ദുഃഖം അനുഭവിക്കേണ്ടതായി വന്നു. യോഗിയിൽ നിന്ന് വിയോഗിയായി, സദാ കൂടെയിരിക്കുന്നതിൽ നിന്ന് ദൂരെയായി, പ്രാപ്തി സ്വരൂപ ആത്മാവിൽ നിന്ന് നിലവിളിക്കുന്ന ആത്മാവായി. കാരണം തിരിച്ചറിവിൻ്റെ കുറവ്. മായയുടെ രൂപത്തെ തിരിച്ചറിയാനുള്ള ശക്തി കുറവായതുകൊണ്ട് മായയെ ഓടിക്കുന്നതിന് പകരം സ്വയം ഭയപ്പെടുന്നു. തിരിച്ചറിവ് എന്തുകൊണ്ട് കുറയുന്നു? സമയത്ത് തിരിച്ചറിവുണ്ടാകുന്നില്ല, പിന്നീട് എന്തുകൊണ്ടുണ്ടാകുന്നു? ഇതിൻ്റെ കാരണം എന്താണ്? കാരണം സദാബാബയുടെ ശ്രേഷ്ഠമായ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്നില്ല. ചില സമയത്ത് ഓർമ്മിക്കുന്നു, ചില സമയത്ത് ഓർമ്മിക്കുന്നില്ല. ചില സമയത്ത് ഉണർവിലും ഉത്സാഹത്തിലും ഇരിക്കുന്നു, ചില സമയത്തില്ല. സദാ എന്ന ആജ്ഞയെ ലംഘിക്കുന്നവരർത്ഥം ആജ്ഞയുടെ രേഖയ്ക്കുള്ളിലിരിക്കാത്തത് കാരണം മായ സമയത്ത് ചതിക്കുന്നു. മായയ്ക്ക് വളരെ തിരിച്ചറിയാനുള്ള ശക്തിയുണ്ട്. ഈ സമയത്ത് ഇവർ ശക്തിഹീനരാണ്. ഈ കുറവിലൂടെ ഇവരെ സ്വന്തമാക്കാമെന്ന് മായ കാണുന്നു. മായ വരുന്നതിനുള്ള മാർഗമാണ് ശക്തിഹീനത. അല്പമെങ്കിലും മാർഗം ലഭിച്ചുവെങ്കിൽ പെട്ടെന്നെത്തുന്നു. ഇന്നത്തെ കാലത്ത് കള്ളന്മാരെന്താ ചെയ്യാറുള്ളത്? വാതിലടച്ചാണ് കിടക്കുന്നതെങ്കിലും വെന്റിലേറ്ററിലൂടെയും പ്രവേശിക്കാറുണ്ടല്ലോ. അല്പമെങ്കിലും സങ്കല്പത്തിലെങ്കിലും ശക്തിഹീനരാകുക അർത്ഥം മായയ്ക്ക് വഴി കൊടുക്കുക. അതുകൊണ്ട് മായയെ ജയിക്കുന്നവരാകുന്നതിനുള്ള സഹജമായ മാർഗമാണ് സദാ ബാബയോടൊപ്പം ഇരിക്കൂ, കൂടെയിരിക്കുക അർത്ഥം സ്വതവേ ശ്രീമതത്തിൻ്റെ രേഖയ്ക്കുള്ളിലിരിക്കുക. ഓരോ ചിന്തയ്ക്ക് പിന്നാലെ വിജയയാകുന്നതിൻ്റെ പരിശ്രമത്തിൽ നിന്ന് മുക്തമാകും. കൂടെയിരിക്കുകയാണെങ്കിൽ ബാബ ഏതുപോലെ അതേപോലെ നിങ്ങളുമാകും. കൂട്ടുകെട്ടിൻ്റെ പ്രഭാവമുണ്ടാകും. ബീജമുപേക്ഷിച്ച് കേവലം ശാഖകളെ മുറിക്കാൻ പരിശ്രമിക്കാതിരിക്കൂ.
ഇന്ന് കാമത്തെ ജയിച്ചു, നാളെ ക്രോധത്തെ ജയിച്ചു, അങ്ങനെയല്ല. സദാ വിജയിയാണ്. ബീജരീപനിലൂടെ ബീജത്തെ തന്നെ ഇല്ലാതാക്കിയെങ്കിൽ അടിക്കടി പരിശ്രമത്തിൽ നിന്ന് സ്വതവേ മുക്തമാകും. കേവലം ബീജരൂപനെ കൂടെ വയ്ക്കൂ, പിന്നെ ഈ മായയുടെ ബീജം അങ്ങനെ ഭസ്മമാകും. പിന്നെ ഒരിക്കലും ആ ബീജത്തിൽ നിന്ന് അംശം പോലും ഉണ്ടാകില്ല. അഗ്നിയിൽ കത്തിപ്പോയ ബീജത്തിലൂടെ ഒരിക്കലും ഫലം ലഭിക്കില്ല. അതുകൊണ്ട് കൂടെയിരിക്കൂ, സന്തുഷ്ടരായിരിക്കൂ. എങ്കിൽ മായ എന്ത് ചെയ്യും? സമർപ്പണമാകും. മായയ്ക്ക് സമർപ്പണമാകാൻ അറിയില്ലേ? സ്വയം സമർപ്പണമാണെങ്കിൽ മായ അവരുടെ മുന്നിൽ സമർപ്പണമാണ്. അതുകൊണ്ട് മായയെ സമർപ്പണമാക്കിയോ അതോ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണോ? എന്താണ് വിശേഷം? ഏതുപോലെ നിങ്ങൾ സമർപ്പണമാകുന്നതിൻ്റെ ചടങ്ങ് ആഘോഷിക്കുന്നുവോ അതേപോലെ മായയെ സമർപ്പണമാക്കുന്ന ചടങ്ങ് ആഘോഷിച്ചോ അതോ ആഘോഷിക്കണോ? പവിത്രമായ അർത്ഥം ചടങ്ങ് ആഘോഷിച്ചു, പിന്നീട് തിരിച്ചുപോയിട്ട് കത്തെഴുതുന്നില്ലല്ലോ, എന്ത് ചെയ്യാം? മായ വന്നു. സന്തോഷ വാർത്തയുടെ കത്തെഴുതില്ലേ, എത്ര സമർപ്പണ സെറിമണി ആഘോഷിച്ചു, നമ്മുടേത് കഴിഞ്ഞു. എന്നാൽ മറ്റാത്മാക്കളിലൂടെയും മായയെ സമർപ്പണമാക്കി, അങ്ങനെയുള്ള കത്തെഴുതില്ലേ? എത്ര ഉണർവോടെയും ഉത്സാഹത്തോടെയും കൂടി വന്നു, അത്രയും ബാബ്ദാദയും സദാകുട്ടികൾക്ക് അങ്ങനെ ഉണർവും ഉത്സാഹത്തോടെയും സന്തുഷ്ട ആത്മാക്കളുടെ രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു. സ്നേഹമുണ്ട്. സ്നേഹത്തിൻ്റെ ലക്ഷണമാണ് ഇത്രയും ദൂരെ നിന്ന് സമീപത്തെത്തി. രാപ്പകൽ സ്നേഹത്തോടെ ദിനം എണ്ണി എണ്ണി ഇവിടെ എത്തിച്ചേർന്നു. സ്നേഹമില്ലായിരുന്നുവെങ്കിൽ എത്തിച്ചേരാൻ പ്രയാസമായേനെ. സ്നേഹമുണ്ട്, ഇതിൽ പാസ്സായി. പാസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ലേ? ഓരോ വിഷയത്തിലും വിജയി. എന്നാലും ബാബ്ദാദ കുട്ടികളെ അനുമോദിക്കുന്നു, കാരണം തിരിച്ചറിവിൻ്റെ ദൃഷ്ടി തീവ്രമാണ്. ദൂരെ ഇരുന്നിട്ടും തിരിച്ചറിഞ്ഞു. കൂടെ അർത്ഥം ദേശത്തുള്ളവർക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ദൂരെ ഇരുന്നും തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ് ബാബയെ സ്വന്തമാക്കി, അഥവാ ബാബയുടേതായി. ഇതിന് ബാബ്ദാദ വിശേഷിച്ച് അനുമോദനം നൽകുന്നു. തിരിച്ചറിയുന്നതിൽ മുന്നിൽ വന്ന പോലെ മായാജീത്താകുന്നതിലും നമ്പർ വണ്ണായി സദാബാബയിൽ നിന്ന് പ്രാപ്തി നേടുന്നതിൽ തീർച്ചയായും യോഗ്യരാകും. മായയെ ഭയക്കുന്ന കുട്ടികളെ ബാബ്ദാദ നിങ്ങളുടെ അടുത്തേക്ക് വിടും. പറയും, മായയെ ജയിക്കുന്നവരാകുന്നതിൻ്റെ അനുഭവം ഇവരോട് ചോദിക്കൂ. അങ്ങനെ ഉദാഹരണമായി കാണിക്കൂ. മോഹത്തെ ജയിച്ച പരിവാരം പ്രസിദ്ധമെന്ന പോലെ മായയെ ജയിച്ച സേവാകേന്ദ്രം പ്രസിദ്ധമാകണം. അങ്ങനെയുള്ള സേവാകേന്ദ്രമാണ്. മായയ്ക്കൊരിക്കലും യുദ്ധം ചെയ്യാൻ കഴിയില്ല. വരിക എന്നത് വേറെ കാര്യം, യുദ്ധം ചെയ്യുക എന്നത് വേറെ. അതുകൊണ്ട് ഇതിൽ നമ്പർ എടുക്കുന്നവരല്ലേ? ഇതിൽ ആര് നമ്പർ വൺ ആകും? ലണ്ടൻ ഓസ്ട്രേലിയ ആകൂ, അതോ അമേരിക്കയാകൂ, പാരീസ് ആകൂ, ജർമ്മനി ആകൂ, ബ്രസീൽ ആകൂ, ആരാകും? ബാബ്ദാദ അങ്ങനെയുള്ള ചൈതന്യ മ്യൂസിയത്തെ അനൗൺസ് ചെയ്യും. അബുവിലെ മ്യൂസിയം നമ്പർ വൺ എന്ന് പറയുന്നു. സേവനത്തിലും അലങ്കാരത്തിലും അതേപോലെ മായയെ ജയിക്കുന്ന കുട്ടികളുടെ ചൈതന്യ മ്യൂസിയം ആയിരിക്കണം. ധൈര്യമില്ലേ? അതിനിപ്പോൾ എത്ര സമയം വേണം? ആദ്യമേ ചെയ്തു കാണിക്കുന്നവർക്ക് ഗോൾഡൻ ജൂബിലിയുടേത് സമ്മാനം നൽകും. ലാസ്റ്റിൽ നിന്ന് ഫാസ്റ്റായി കാണിക്കൂ. ഭാരത്തിലുള്ളവർ മത്സരിക്കണം, എന്നാൽ നിങ്ങൾ അവരെക്കാളും മുന്നിലേക്ക് പോകൂ. ബാബ്ദാദ സർവർക്കും മുന്നോട്ടു പോകാനുള്ള അവസരം നൽകിക്കൊണ്ടിരിക്കുന്നു. 8 നമ്പറിലേക്ക് വരൂ. 8 പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. ഒരാൾക്ക് മാത്രമല്ല ലഭിക്കുന്നത്. ലണ്ടനും ഓസ്ട്രേലിയയും പഴയതാണ്. ഞങ്ങൾ പുതിയവരാണെന്ന് ചിന്തിക്കുന്നില്ലല്ലോ. ഏറ്റവും ചെറിയ പുതിയ സെൻറ്റർ ഏതാണ്? ഏറ്റവും ചെറുത് സർവർക്കും പ്രിയപ്പെട്ടതായിരിക്കും. വലിയവർ വലിയവരാണ്, എന്നാൽ ചെറിയവർ ബാബയ്ക്ക് സമാനമാണ്. സർവർക്കും ചെയ്യാൻ സാധിക്കും, വലിയ കാര്യമല്ല. ഗ്രീസ്, ടൈം, റോംബ്, ഇത് ചെറുതാണ്. ഇവർ വളരെ ഉത്സാഹത്തിലിരിക്കുന്നവരാണ്.
തൈമ്പ എന്ത് ചെയ്യും? ടെമ്പിൾ, അതായത് ക്ഷേത്രം, ഉണ്ടാക്കില്ലേ? ആ രമണീയമായ കുട്ടി വന്നപ്പോൾ പറഞ്ഞിരുന്നു ടെമ്പയെ ക്ഷേത്രമാക്കൂവെന്ന്. ആരെല്ലാം ഇവിടെ വന്നാലും ചൈതന്യമൂർത്തികളെ കണ്ട് ഹർഷിതമാകണം. നിങ്ങൾ ശക്തിശാലികൾ തയ്യാറാകണം. കേവലം നിങ്ങൾ രാജാക്കന്മാർ തയ്യാറാകൂ എങ്കിൽ പ്രജകൾ പെട്ടെന്ന് തയ്യാറാകും. റോയൽ ഫാമിലി ഉണ്ടാകാൻ സമയമെടുക്കുന്നു. ഈ റോയൽ ഫാമിലി രാജധാനി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നിരവധി പ്രജകൾ വരും. നിങ്ങൾ കണ്ട് മടുക്കുന്ന രീതിയിൽ വരും. പറയും, ബാബ ഇനി മതിയാക്കൂ. എന്നാൽ ആദ്യം രാജ്യാധികാരി സിംഹാസനസ്ഥരാകണ്ടേ? കിരീടധാരി തിലകധാരിയായാൽ പ്രജകളും ഹാംജി ചെയ്യും. കിരീടധാരി അല്ല എങ്കിൽ രാജാവാണെന്ന് പ്രജകൾ എങ്ങനെ അംഗീകരിക്കും? റോയൽ ഫാമിലി ഉണ്ടാകാൻ സമയമെടുക്കുന്നു. നിങ്ങൾ നല്ല സമയത്ത് തന്നെ എത്തിച്ചേർന്നു. റോയൽ ഫാമിലിയിൽ വരുന്നതിൻ്റെ അധികാരിയായി. ഇപ്പോൾ പ്രജകളുടെ സമയം വരാൻ പോകുന്നു. രാജാവാകുന്നതിനുള്ള ലക്ഷണങ്ങൾ അറിയാലോ? ഇപ്പോൾ മുതലേ സ്വരാജ്യധികാരി വിശ്വ രാജ്യാധികാരിയാകും. ഇപ്പോൾ രാജ്യാധികാരിയാകുന്നവരുടെ സമീപവും സഹയോഗിയുമാകുന്നവർ അവിടെയും സമീപത്തും രാജ്യം ഭരിക്കുന്നതിലും സഹയോഗിയായിത്തീരും. ഇപ്പോൾ സേവനത്തിൽ സഹയോഗി, പിന്നെ രാജ്യം ഭരിക്കുന്നതിൽ സഹയോഗി. അതിനാൽ ഇപ്പോൾ മുതലേ ചിക്ക് ചെയ്യൂ, രാജാവാണോ അതോ ഇടയ്ക്ക് രാജാവ് ഇടയ്ക്ക് പ്രജയാകുന്നുവോ? ഇടയ്ക്ക് അധീനം അല്ലെങ്കിൽ ഇടയ്ക്ക് അധികാരി സദാ രാജാവല്ലേ? അതുകൊണ്ട് നിങ്ങൾ എത്ര ഭാഗ്യശാലികളാണ്. അവസാനമാണ് വന്നിരിക്കുന്നതെന്ന് ചിന്തിക്കരുത്. അത് പിന്നാലെ വരുന്നവരാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ നല്ല സമയത്ത് എത്തിച്ചേർന്നു, അതുകൊണ്ട് ഭാഗ്യശാലികളാണ്. ഞാൻ അവസാനമാണ് വന്നെത്തിയിരിക്കുന്നത്. രാജാവാകുമോ ഇല്ലയോ, റോയൽ ഫാമിലിയിൽ വരാൻ സാധിക്കോ ഇല്ലയോ എന്ന് ചിന്തിക്കരുത്. സദാ ചിന്തിക്കൂ, ഞാൻ വന്നില്ല എങ്കിൽ പിന്നെ ആര് വരും? വരിക തന്നെ വേണം. ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ഇത് സംഭവിക്കോ ഇല്ലയോ, അങ്ങനെയല്ല. അറിയാം, നമ്മൾ ഓരോ കൽപ്പത്തിലും ചെയ്തതാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നു, സദാ ചെയ്യും. മനസ്സിലായോ? ഒരിക്കലും ചിന്തിക്കരുത് ഞാൻ വിദേശിയാണ്, ഇവർ ദേശിയാണ്, ഇവർ ഇന്ത്യക്കാരാണ്, ഞാൻ വിദേശിയാണ്, എൻ്റെ രീതി വേറെ, ഇവരുടെ വേറെ. കേവലം പരിചയത്തിന് വേണ്ടി മാത്രമാണ് ഡബിൾ വിദേശി എന്ന് പറയുന്നത്. ഇവിടെയും പറയാറുണ്ട് ഇവർ കർണാടകക്കാരാണ്, യു പിക്കാരാണെന്ന്. സർവരും ബ്രാഹ്മണരല്ലേ? ഇന്ത്യക്കാരാണെങ്കിലും വിദേശിയാണെങ്കിലും സർവരും ബ്രാഹ്മണരാണ്. വിദേശിയാണെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. പുതിയ ജന്മം എടുത്തില്ലേ? പഴയ ജന്മം വിദേശത്തായിരുന്നു, പുതിയ ജന്മം ബ്രഹ്മാവിൻ്റെ മടിത്തട്ടിലായി. ഇത് കേവലം പരിചയത്തിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. എന്നാൽ സംസ്കാരത്തിൽ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിൽ ഒരിക്കലും വ്യത്യാസമായി കാണരുത്. ബ്രാഹ്മണ വംശത്തിലുള്ളവരല്ലേ അമേരിക്ക ആഫ്രിക്ക വംശത്തിലുള്ളവരല്ലോ? സർവരുടെയും പരിചയം എങ്ങനെ നൽകും? ശിവവംശീ ബ്രഹ്മകുമാരൻ കുമാരിമാർ, ഒരേയൊരു വംശമായില്ലേ? ഒരിക്കലും സംസാരത്തിൽ വ്യത്യാസം കാണിക്കരുത്. ഇന്ത്യക്കാരിങ്ങനെ ചെയ്തിരുന്നു, വിദേശികൾ ഇങ്ങനെ ചെയ്യുന്നു. നമ്മളെല്ലാവരും ഒന്നാണ്, ബാബ ഒന്നാണ്, മാർഗം ഒന്നാണ്, രീതി അല്ലെങ്കിൽ സമ്പ്രദായം ഒന്നാണ്, സ്വഭാവ സംസ്കാരം ഒന്നാണ്. പിന്നെ ദേശി വിദേശി എന്ന വ്യത്യാസം എവിടെ നിന്ന് വന്നു? സ്വയത്തെ വിദേശി എന്ന് പറഞ്ഞാൽ അകന്നു പോകും. നമ്മൾ ബ്രഹ്മവംശി ബ്രാഹ്മണരാണ്, വിദേശിയാണ്, ഗുജറാത്തിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ല, സർവരും ഒരേ ഒരു ബാബയുടേതാണ്. വ്യത്യസ്തമായ സംസ്കാരം ചേർന്ന് ഒന്നായി എന്നത് വിശേഷതയാണ്. വ്യത്യസ്തമായ ധർമ്മം, ജാതി, സർവതും സമാപ്തമായി. ഒന്നിൻ്റേതായി അർത്ഥം ഒന്നായി. മനസ്സിലായോ? ശരി, സദാസന്തുഷ്ടതയാകുന്ന വിശേഷതയുള്ള വിശേഷ ആത്മാക്കൾക്ക്, സദാസന്തുഷ്ടതയിലൂടെ സേവനത്തിൽ സഫലത പ്രാപ്തമാക്കുന്ന കുട്ടികൾക്ക്, സദാ രാജ്യാധികാരി തന്നെ വിശ്വരാജ്യാധികാരി ശ്രേഷ്ഠ ആത്മാക്കൾക്ക്, സദാ നിശ്ചയത്തിലൂടെ ഓരോ കാര്യത്തിൽ നമ്പർ വൺ ആകുന്ന കുട്ടികൾക്ക് ബാബ്ദാദയുടെ സ്നേഹസ്മരണയും നമസ്കാരവും. വരദാനം, സാധനങ്ങളെ നിർലേപമല്ലെങ്കിൽ നിർമോഹിയായി കാര്യത്തിൽ ഉപയോഗിക്കുന്ന പരിധിയില്ലാത്ത വൈരാഗിയായി ഭവിക്കട്ടെ. പരിധിയില്ലാത്ത വൈരാഗി അർത്ഥം ആരിലും ആകർഷണമില്ല.
സദാബാബിക്ക് പ്രിയപ്പെട്ടവർ. ഈ പ്രിയപ്പെട്ട അവസ്ഥയാണ് നിർമോഹി ആക്കുന്നത്. ബാബയുടെ പ്രിയപ്പെട്ടവരല്ല എങ്കിൽ നിർമോഹിയാകാൻ കഴിയില്ല. ആകർഷണത്തിൽ വരുന്നു. ബാബയ്ക്ക് പ്രിയപ്പെട്ടവർ സർവ ആകർഷണങ്ങളിൽ നിന്നുപരി, അതായത് നിർമോഹിയായിരിക്കും. ഇതിനെയാണ് നിർലേപസ്ഥിതി എന്നുകൂടി പറയുന്നത്. ഒരു പരിധിയുള്ള ആകർഷണത്തിൽ പെടുന്നവരുമല്ല. രചന അല്ലെങ്കിൽ സാധനങ്ങളെ നിർലേപമായി കാര്യത്തിൽ ഉപയോഗിക്കണം. അങ്ങനെയുള്ള പരിധിയില്ലാത്ത വൈരാഗിയാണ് രാജഋഷി. സ്ലോഗൻ: ഹൃദയത്തിൻ്റെ സത്യതയും ശുദ്ധതയും ഉണ്ടെങ്കിൽ ബാബ സന്തുഷ്ടനാകുന്നു. ഓം ശാന്തി.